ഹേ ഗൈസ്, ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി വഴി ഗൂഗിളിലൂടെ എങ്ങനെ ആനിമൽസിനെ റിയൽ ടൈമിൽ കാണാമെന്നാണ്. ഇത് എല്ലാ ആനിമൽസിലും കിട്ടില്ല, സെലക്റ്റഡ് ആനിമൽസിൽ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ആദ്യം ടൈഗർ എന്ന് സെർച്ച് ചെയ്യാം. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അടിയിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മീറ്റ് എ ലൈഫ് സൈസ് ബംഗാൾ ടൈഗർ അപ്പ് ക്ലോസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. സോ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഗൂഗിളിൻ്റെ AR കോർ എന്ന് പറഞ്ഞുള്ള ആപ്പ് ഇൻസ്റ്റാൾ ആയിരിക്കണം. യൂഷ്വലി ഇപ്പോൾ പുതിയ വരുന്ന ഫോൺസിന് ഈ ആപ്പ് ഓൾറെഡി ഉള്ളതാണ്. ഇനി അഥവാ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾഡ് അല്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് AR കോർ എന്ന് സെർച്ച് ചെയ്തിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. സോ ഇനി നമ്മളിവിടെ വ്യൂ ഇൻ 3D ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ലീവ് അമർത്തുക. അപ്പോൾ AR കോറിൻ്റെ ആപ്പ് ഓപ്പൺ ആവും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ടൈഗറിനെ കാണാൻ പറ്റും. ഇതേപോലെ എല്ലാ ആനിമൽസും ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ ഫുള്ളായിട്ട് 360 തിരിച്ചു നോക്കാൻ പറ്റും. ഇനി അതല്ല റിയൽ ടൈമിൽ കാണണമെന്നുണ്ടെങ്കിൽ വ്യൂ ഇൻ യുവർ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. സോ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ക്യാമറ ഫ്ലോറിലേക്ക് പിടിച്ചു തന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അത് ഡിറ്റക്റ്റ് ആവും. എന്നിട്ട് ആനിമലിൻ്റെ കറക്റ്റ് സൈസിൽ തന്നെയായിരിക്കും നമുക്കത് ഓപ്പൺ ആയിട്ട് വരിക. സോ ഞാനിവിടെ 360 ഡിഗ്രി തിരിഞ്ഞ് നടക്കുന്നുണ്ട് ആനിമലിൻ്റെ ചുറ്റും. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും റിയൽ ടൈമിൽ. നമുക്ക് വേണമെങ്കിൽ വേറൊരാളെ നിർത്തി ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കുകയും ചെയ്യാം. ഒരാളവിടെ നിർത്തിയിട്ട് അടിയിലിരിക്കണ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. സോ സിംഗിൾ ക്ലിക്ക് ആണെങ്കിൽ ഫോട്ടോ എടുത്തോളും, അമർത്തി പിടിക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റും. നമ്മൾ അടിയിൽ നിന്ന് ഇതേപോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആനിമൽസിനെ കാണാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ക്യാമറ അടിക്ക് പിടിച്ച് വെക്കുക. അപ്പോൾ ആ ഓരോ ആനിമൽസിനെ റിയൽ ടൈമിൽ കാണാം. സോ ആദ്യം കണ്ടത് ബംഗാൾ ടൈഗർ ആണ്, പിന്നെ ഗോൾഡൻ റിട്രീവർ, ഇപ്പോൾ കാണുന്നത് പോമറേനിയൻ, പിന്നെ ഫ്രഞ്ച് ബുൾഡോഗ്, ലാബ്രഡോർ റിട്രീവർ, റോഡ് വീലർ, അങ്ങനെ ടോട്ടൽ 32 ആനിമൽസ് ഉണ്ട്. ആനിമൽസ് മാത്രമല്ല ബേർഡ്സും ഫിഷും ഒക്കെ ഉണ്ട്. ഞാൻ ഈച്ച് ആൻഡ് എവരി ആനിമൽസ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് നമുക്ക് ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് കണക്ഷൻ ആവശ്യമുണ്ട്. അതേപോലെ നല്ല ക്യാമറ ഉള്ള ഫോൺസ് ആണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റും. അതേപോലെ നമുക്ക് ഈ ആനിമൽസിനൊക്കെ നമുക്ക് റിയൽ ടൈമിൽ റീസൈസ് ചെയ്യാം. നമ്മൾ പിൻ ചെയ്ത് സൂം ചെയ്യണ പോലെ നമുക്ക് വലുതാക്കും ചെറുതാക്കും ചെയ്യാം. അതേപോലെ 2 ഫിംഗർ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനിമൽസിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ആ ആനിമലിൻ്റെ പൊസിഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പറ്റും. സോ ഇതിലിടയ്ക്ക് ലോഡിങ് ടൈം എനിക്ക് വന്നിട്ടുണ്ട്. സോ ആ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ആനിമൽസിൻ്റെ ഭാഗം മാത്രമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫാസ്റ്റായിട്ട് കാണിച്ചു തരാം. സോ ഇതൊക്കെയാണ് ആ 32 ആനിമൽസ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം നമ്മൾ എല്ലാ ആനിമൽസും കവർ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക.